ലക്ഷങ്ങളുടെ പാമ്പ് ഞാൻ തിരുപ്പുണ്ടെന്ന് പോലും അറിയുന്നില്ല കേട്ടോ. നമ്മളൊന്നും ചെയ്യണല്ലേ. ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ യൂട്യൂബ് ചാനൽ ഫ്ലൈ ഫിഷിംഗ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് കാസ്റ്റിങ്ങിന് പോകാൻ വേണ്ടി റോഡൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ രണ്ടും ഇറങ്ങിയ സമയത്ത് തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒരു പാമ്പുണ്ടെന്ന് പറഞ്ഞ് അവിടെ ആൾ ഓടിക്കൂടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെന്നപ്പം ഒരു പാമ്പ്, ഒരു അണലിയാണ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു മീഡിയം സൈസ് ഒരു അണലിയാണ്. അപ്പോൾ അത് നമ്മൾ എന്തോ വന്നെന്ന് അതിൻ്റെ ഒരു റിസൾട്ട് അറിയാമെന്ന് വെച്ചാൽ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ ഫിഷിങ് ക്യാൻസലായിപ്പോയി. അപ്പോൾ അത് കാരണം നമ്മളെന്ന് വിചാരിച്ചെന്നാൽ ആ ചെറിയ ഒരു പാമ്പിനെ പിടിക്കുന്നത്. അപ്പോൾ ഈ സമയത്തൊക്കെ പാമ്പൊക്കെ കയറിയിരിക്കാൻ ഒരുപാട് ചാൻസ് ഉള്ളൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ പാമ്പിനെ പിടിക്കുന്ന വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളോട്ട് എത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് എടുക്കാം. ആ വീഡിയോയിലേക്ക് പോയിട്ടരാം. അപ്പോൾ അതിന് മുമ്പ് നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആ പാമ്പിന് ഇരിക്കുന്നിടം ജസ്റ്റ് പോയി കണ്ടിട്ട് വന്നതാണ്. അതിനകത്തൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലും മറ്റ് പരിസര പ്രദേശങ്ങളിലൊക്കെ നമ്മൾ വളരെ സേഫ്റ്റി ആയിട്ട് ഇരിക്കേണ്ട ഒരു കാരണമുണ്ട്. കാരണം ഇപ്പോൾ ഈ പാമ്പ് ഇരിക്കുന്ന പൊസിഷൻ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണം. കുറച്ച് തൊണ്ട് ഒരു വീടിൻ്റെ സൈഡിൽ മതിലിൽ അടുക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് അത്യാവശ്യം നല്ലൊരു അണലി, ഒരു മീഡിയം സൈസ് അണലിയാണ് ഇരിക്കുന്നത്. ഈ ബൈറ്റ് ചെയ്യാൻ ഭയങ്കരമായിട്ട് പെട്ടെന്ന് ചാടി ബൈറ്റ് ചെയ്യുന്നൊരു ഇതും കൂടാണ്, പാമ്പും കൂടാണ്. അതുകൊണ്ട് അത് നിങ്ങളോടൊന്ന് എത്തിക്കാന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം നമ്മുടെയൊക്കെ വീടുകളിലും പരിസര പ്രദേശങ്ങളിലൊക്കെ ഇരിക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് അഗ്രഷൻ ശ്രദ്ധയൊക്കെ ഇനി കിട്ടിക്കോട്ടെന്ന് വെച്ചിട്ട് കൂടാണ് നമ്മൾ ഈ വീഡിയോ എത്തിക്കുന്നത്. കാരണം ചെറിയൊരു കോമ്പൗണ്ട് ചുറ്റും 4 വശവും ഏകദേശം അതിലുള്ള ഫ്രണ്ടിൽ മാത്രം ഗേറ്റുണ്ട്. അവിടെയാണ് ഈ പാമ്പിനെ കണ്ടത്. അപ്പം ഇച്ചിരി ഡേഞ്ചർ ആയിരുന്നു. അപ്പോൾ നമ്മൾ ആ പാമ്പിനെ പിടിക്കുന്ന വീഡിയോ നിങ്ങളോട് എത്തിക്കുവാണ്. അപ്പോൾ നമ്മുടെ ഫിഷിംഗ് ടൂൾസ് എല്ലാം നമ്മൾ അവിടെ വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ്. നമ്മൾ കണ്ട പാമ്പിനെ പിടിക്കാൻ വേണ്ടി നമ്മൾ poomala എന്ന് പറയുന്ന ഒരു ചേട്ടനെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉടനെ തന്നെ വന്ന് റെസ്ക്യൂ ചെയ്തുകൊണ്ട് പോകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ റെസ്ക്യൂവിലേക്ക് നമുക്ക് കടക്കാം. അതിന് മുമ്പ് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ചെങ്ങന്നൂരിൻ്റെ പരിസര പ്രദേശത്തുള്ള ആർക്ക് വേണമെങ്കിലും ഇതുപോലെ പാമ്പുമായിട്ട് ബന്ധപ്പെട്ട റെസ്ക്യൂവിന് അദ്ദേഹത്തെ വിളിക്കാവുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും നമ്മുടെ വീഡിയോയിലും കൊടുക്കുന്നതായിരിക്കും. അപ്പം ആവശ്യമുള്ളവർ അതുമായിട്ട് ബന്ധപ്പെടുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ പ്രധാനമായിട്ട് ചെയ്യുന്നത്. ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള പൊസിഷൻ ആയിരിക്കുന്നല്ലേ. ഇന്നലെ അവിടെ അയ്യം വൃത്തിയാക്കിയപ്പോൾ അവിടെ നിന്ന് കയറിയായിരിക്കും. ആ കാട് വൃത്തിയാക്കി കേട്ടാ ട്രാക്ടർ വന്ന്. പാമ്പ് ഞാൻ തിരുപ്പുണ്ടെന്ന് പോലും അറിയില്ല കേട്ടോ. ഇതിനകത്ത് തൊണ്ടിനകത്തിരിപ്പുണ്ടല്ലേ. അത്യാവശ്യം നല്ല വലിപ്പുണ്ടല്ലോ കേട്ടോ. ഇത് നല്ല അത്ര മോശമൊന്നും അല്ലല്ലേ. കളഞ്ഞ സാധനമാണ്. ചിലപ്പോ അവിടെ നിൽക്കുന്നോട്ടെ ഇങ്ങോട്ട് വരും. അവിടെ നനങ്ങി കഴിഞ്ഞാൽ കറക്റ്റ് ഉണ്ടല്ലേ. വട്ടം വട്ടം കണ്ടോ. മടങ്ങിയിരിക്കണ ബൈറ്റ് ചെയ്യുന്നത്. ഇതാണ് പയ്യാനി വർക്ക് എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ. അത് ഭയങ്കര വൻ ജനക്കൂട്ടോ. തന്നെ അതിനകത്തോട്ട് കയറി നമ്മളൊന്നും ചെയ്യണല്ലേ.
നൈസായിട്ടില്ല, നൈസ് പരിപാടിയായിരുന്നു. കണ്ടോ സംഭവം? ഞാൻ വന്നേനെ വേറെ ആളെ വിളിച്ചില്ലേ, ഞാൻ വിളിച്ചത് പക്ഷെ ഇതിനകത്തോടെ കടിക്കും. നമ്മളതിന്റെ അതിനെ തൊട്ട് കഴിഞ്ഞാൽ ഇതിനകത്തോടെ കടിക്കാൻ പറ്റും, കടിക്കും. ഈ നെറ്റിനകത്ത് കടിച്ചാലും ഇതില്ലേ? ഇല്ല, ഞാൻ പാമ്പിനെ പിടിക്കുന്ന മാത്രമേ എടുത്തുള്ളൂ. അപ്പം അദ്ദേഹം വന്ന് പാമ്പിനെയൊക്കെ റെസ്ക്യൂ ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രധാനമായിട്ട് ഈ വീഡിയോ ഇടാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും വീഡിയോയിൽ ഇതുപോലുള്ള സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി ആർക്കും ബൈറ്റ് ഏൽക്കാതിരിക്കാൻ വേണ്ടി കൂടെ ഒരു പ്രിവെൻഷൻ എന്നുള്ള രീതിയിൽ കൂടെയാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കാൻ ഒരിക്കൽ കൂടി നമ്മൾ പറയുന്നു. അപ്പം ഇങ്ങനെ ചുരുണ്ടുകൂടിയിരിക്കുന്ന പാമ്പെന്ന് പറയുന്നത് നിങ്ങൾ തന്നെ ആ പാമ്പിരിക്കുന്ന പൊസിഷൻ കാണും. ജസ്റ്റ് ഒരു 10-12 തൊണ്ട് മാത്രമേ ഉള്ളൂ, തേങ്ങയുടെ തൊണ്ട് മാത്രമേ ഉള്ളൂ. അതിനകത്താണ് ആ പാമ്പിരുന്നത്. അപ്പം ജസ്റ്റ് നിങ്ങളുടെ വീഡിയോയിൽ ഇതുപോലെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ളിടത്ത് കൈ വെക്കുമ്പോഴും അല്ലെങ്കിൽ മറ്റുള്ള സാഹചര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക.